ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സുഖമല്ലേ? ഞങ്ങളും ദൈവകൃപയാൽ ഇവിടെ സുഖമായിരിക്കുന്നു. നമുക്കിന്നൊരു വ്യത്യസ്ത രീതിയിലുള്ള പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരി എന്ന് പറയുമ്പോൾ നമുക്ക് നാടൻ പഴംപൊരിയാണ് ഓർമ്മയിലേക്ക് വരുന്നത്. അതുപോലെയല്ല, ഒരല്പം വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതുപോലുള്ള 2 നേന്ത്രപ്പഴം പഴുത്തത് എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്തത് വേണ്ട, എന്നാൽ അധികം പഴുക്കാതെ ഇരുന്നാലും ഇതിന് മധുരമോ ടേസ്റ്റോ ഉണ്ടാവില്ല. പിന്നെ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് വേണ്ടത്. അത് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇത് പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എടുക്കാം. ആദ്യം കുറച്ചെടുക്കാം. ഇതിനുള്ളിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. ഇതിലേക്ക് 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അധികം മുട്ടയുടെ കൊഴുപ്പ് വേണ്ട. കുറച്ച് 2 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചാൽ അത് കറക്റ്റ് പാകത്തിന് കിട്ടും. അപ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പഴം കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പഴം നിങ്ങളെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമുക്കിതിങ്ങനെ തൊണ്ടൊലിച്ചെടുക്കാം. നാട്ടിൽ കിട്ടുന്ന പോലത്തെ നാട്ടിലത്തെ നല്ല പഴം നമുക്കിവിടെ കിട്ടൂല. ഇത് ബ്രസീൽ, ആഫ്രിക്ക അവിടെ നിന്നൊക്കെ വരുന്ന പഴങ്ങളാണിത്. ഈ പഴത്തിന് ഐസ് വെച്ച് കൊണ്ടുവരണം. അധികം സോഫ്റ്റ് ആവില്ല. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം പഴം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കൂടി എടുത്ത്, കാരണം അരിഞ്ഞപ്പോൾ തന്നെ 2 കഷ്ണമൊക്കെ ഞാൻ കഴിച്ചു. പിന്നെ ഇനി മരിച്ചു വരുമ്പോഴേക്കും 1-2 ഞാൻ കഴിക്കും ആദ്യം തന്നെ. അപ്പോൾ വേഗം തീർന്നു. 2-3 എടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കുക. അപ്പോൾ ഒരു മുട്ടയുടെ അളവും കുറച്ച് ബ്രെഡ് പൊടി കുറച്ചും കൂടി കൊടുത്തിട്ടെടുത്താൽ മതി. അത്രേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല. വെള്ളമാണ് ഒഴിക്കാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. വെള്ളം എടുത്ത് വയ്ക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് തോന്നിയെന്നാൽ ഒരു അല്പം പാലും മുട്ടയും കൂടി മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനൊരു 2 സ്പൂൺ പാൽ ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത്തിരിയും കൂടി ഞാനൊരു അല്പം മാറ്റം വരുത്തിയതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര. ഞാൻ ചേർക്കുന്ന പഞ്ചസാര അത് ബ്രൗൺ ഷുഗറാണ്. ഏത് പഞ്ചസാര ആയാലും മതി. നിങ്ങൾക്ക് പറ്റുന്ന ഏത് പഞ്ചസാര ഇട്ടാലും. ഇനി നമുക്ക് ഈ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് പഴം ഇതിലേക്ക് മുക്കാം. എന്നിട്ട് ബ്രെഡിൻ്റെ പൊടിയിലേക്ക് എല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ വേഗം കഴിയും. ഇതിപ്പോൾ പാല് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വെള്ളം ചേർത്താൽ മതി. ഞാൻ ആദ്യം വെള്ളം ചേർക്കാമെന്നാണ് ഈ പ്രോഗ്രാമിൽ വിചാരിച്ചത്. പിന്നെ ഞാൻ തന്നെ മാറ്റിയതാണ്. ഇത് പെട്ടെന്ന് വന്നൊരു ഐഡിയ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുത്തിയതാണ്. അപ്പോൾ ഇത് അവസാനം വരുന്ന രീതി ഏതാണോ അത് വെച്ച് നിങ്ങൾ ചെയ്തു. അപ്പോൾ ഇത് മിക്സ് ആയിട്ടുണ്ട്. 2-3 പഴം ഇതിലേക്ക് നമുക്ക് ആദ്യം എടുത്തിട്ട് നമുക്കിതിലേക്ക് 2-3 പഴം ആദ്യം ഇടാം. എല്ലാം വേഗത്തിൽ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത്തിരി കൂടുതലൊക്കെ ഇടുന്നത്. അപ്പം നമുക്ക് പണിയൊക്കെ ഒരെളുപ്പമായി കിട്ടുമേ. നമ്മൾ ഓരോന്ന് മുക്കി. പിന്നെ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ താഴെയൊക്കെ പോകും. ഒരല്പം സ്പീഡിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്ത് റെഡിയാക്കുന്നത്. ഓരോന്നൊക്കെ മുക്കി നിന്ന് കുറേ സമയമൊക്കെ പോകും. എപ്പോഴും നന്നായി വൃത്തിയായും അതുപോലെ രുചികരമായും ഹെൽത്തി ആയിട്ടും നമ്മൾ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പഠിക്കണം. നമുക്കിനി ഈ ബ്രെഡ് ക്രംസിലേക്ക് ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഓരോന്ന് എടുത്തിട്ട് നമുക്കിത് മുക്കിയെടുക്കാം. ഞാനിപ്പോൾ കയ്യിലാകണ്ടല്ലോ എന്ന് എഴുതിയിട്ട് ഇതുകൊണ്ട് എടുക്കുന്നതാണ് കേട്ടോ. മുട്ടയുടെ പശപ്പ് കയ്യിലാകുമ്പോഴേ എന്തോ ഒരു ഇറിറ്റേഷൻ വരും. അതുകൊണ്ടാണ്. എന്നിട്ടത് നമുക്കിങ്ങനെ പുരട്ടിയെടുക്കുക. എന്നിട്ട് നമുക്കിത് പുരട്ടി വെച്ചിട്ട് വീണ്ടും ആ മുട്ടയിലേക്ക് ഒന്നുകൂടി മുക്കണം. എന്നിട്ട് വേണം ഈ പൊടിയെല്ലാം നമ്മൾ ഒന്ന് കൊട്ടിക്കളയണം. ശരിക്കും കൊട്ടിക്കളഞ്ഞിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ആ പൊടിയെല്ലാം കൊട്ടിക്കളഞ്ഞിട്ടുണ്ട്. പഴമെല്ലാം ഞാനിങ്ങനെ പുരട്ടിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും കൂടി ഈ മുട്ടയും പാലും കൂടി മിക്സ് ചെയ്തത് ഉണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടി നമുക്ക് ആവർത്തിച്ച് ഇതുപോലെ തന്നെ മുട്ടയിലേക്ക് പുരട്ടി വീണ്ടും
ഈ ബ്രെഡ് പൊടിയിലേക്കിട്ട് പുരട്ടി എടുക്കാം. ആദ്യം നമ്മൾ ചെയ്ത അതേപോലെ തന്നെ രണ്ടാമതും ചെയ്യാം. നമുക്കിത് ഇതിലേക്കിട്ട് ഒന്നുകൂടി തിരിച്ചും മറിച്ചും കൊടുത്ത് വീണ്ടും ആ ബ്രെഡിൻ്റെ പൊടിയിലേക്കിട്ട് വീണ്ടും നമുക്കിതിലേക്കിട്ട് ഇതൊന്ന് പുരട്ടിയെടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവരും ഇങ്ങനെ തന്നെ ശരിയാക്കിയെടുക്കും. ഞാനിതെല്ലാം 2 പ്രാവശ്യം, ഒരു പ്രാവശ്യം ആദ്യം മുക്കി പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം മുക്കിയെടുത്ത്, ആദ്യം മുട്ടയിൽ മുക്കി പിന്നെ ബ്രെഡ് പൊടിയിൽ മുക്കി വീണ്ടും മുട്ടയിൽ മുക്കി പിന്നെയും ബ്രെഡ് ക്രംസിലേക്ക് മുക്കി, അങ്ങനെ 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഇതൊരു എണ്ണയിലിട്ട് പൊരിച്ചെടുക്കില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ വറുത്തെടുക്കാം. ഈ നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുന്ന പോലെ. കാരണം എണ്ണയിലിട്ട് പൊരിച്ച് അങ്ങനെ എടുക്കണ്ട, കുറേ എണ്ണയൊക്കെ കുടിക്കണ്ട. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇങ്ങനെ വെറുതെ പതിയെ മരിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ചട്ടി വെച്ച് കുറച്ച് എണ്ണ അതിലൊഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് എണ്ണയും ഉപയോഗിക്കുക. നമുക്കിതിലേക്ക് ആ പഴം ബ്രെഡ് പുരട്ടി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണ വളരെ ആദ്യം ചൂടാകണം, പിന്നെ ചട്ടി തീ കുറച്ചെടുക്കണം ഇടണം, പിന്നെ തീ കുറച്ച് വയ്ക്കണം. അല്ലെങ്കിൽ ചട്ടിയിൽ വേഗം ചൂടായി ഈ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം തന്നെ അരികിലൊക്കെ ഓരോ കരിവേൽ കണ്ടോ, അതുപോലെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് പതിയെ മരിച്ചെടുക്കണം. കാരണം നമ്മൾ ഇത് ഫുൾ എണ്ണയിലല്ലല്ലോ മുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് തന്നെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് അതിൻ്റെ 4 വശം മരിച്ചെടുക്കാം. നമ്മുടെ പഴം വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഈ മൊരിഞ്ഞിരിക്കുന്നത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കി. അതിൻ്റെ പുറത്ത് നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല നന്നായി പഴം വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ചിട്ട് ബാക്കിയുള്ളത് പോലെ മരിച്ചെടുക്കാം. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ മുഴുവനും അങ്ങോട്ട് വെച്ച് കൊടുത്തു. അതിനുള്ള സ്ഥലമുണ്ട് ഈ ചട്ടിക്ക്. ഒരു തുള്ളി ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പൊരിച്ചെടുത്തത് വേണ്ട, ഇതാണ്. എന്ത് നല്ല ടേസ്റ്റാണ്. ഞാനൊരെണ്ണം കഴിച്ച് നോക്കി. ചിലപ്പോൾ ഇതിവിടെ നിറക്കുമ്പോൾ ആ പൊരിച്ചത് തീരും. നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടാക്കാൻ ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല. പിന്നെ ആണെങ്കിൽ ഇതിനകത്ത് അധികം എണ്ണ വേണ്ട, മൈദപ്പൊടി വേണ്ട, ഒന്നും വേണ്ട. ഇത് വേണ്ടെങ്കിൽ വെള്ളമോ പാലോ എടുത്തിട്ട് മുക്കിയിട്ടാൽ മതി. ബ്രെഡിൻ്റെ പൊടിയിലേക്ക് മുക്കിയിട്ടാൽ മതി. പിന്നെ ഇതുണ്ടാക്കി കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ രുചി അറിയാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയുമായി ഉടൻ കാണാം.